സ്നേഹത്തോടെ എല്ലാവർക്കും മാമനാ സർക്കിളിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുള്ള ഒരു വിശ്വാസം. ഇവിടെയും ഞങ്ങൾ എല്ലാവരും അങ്ങനെ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ചൂടൊക്കെ എല്ലാവർക്കും ചൂടിനെ പറ്റി പറയാനേ നേരമുള്ളൂ. ആരെങ്കിലും ഒന്ന് ഞാൻ ഫോൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ചൂടാണ്, എന്തൊരു ചൂടല്ലേ, എന്തൊരു ചൂടല്ലേ. ഇപ്പം അതാണ് മഴ വന്നാൽ പറയും എന്തൊരു മഴ, എന്തൊരു മഴ എന്ന് പറയും. ഇപ്പം എന്താണെങ്കിലും ദേ നല്ലൊരു കാർമേഘം വന്ന് മൂടി നിൽക്കുന്നുണ്ട്. ഇന്നലെ തൊട്ട് മൂടാൻ തുടങ്ങിയതാണ് കേട്ടോ. ഇതുവരെ മൂടിയിട്ട് അത് പെയ്തിട്ടില്ല. പക്ഷെ ഇന്ന് നല്ല ഒരു മഴക്കാറിൻ്റെ രൂപത്തിലാണ് ഇന്ന് നിൽക്കുന്നത്. ഞാനേ പറഞ്ഞാൽ എനിക്ക് മഴക്കാറും മഴയൊക്കെ കാണുമ്പോൾ ഒത്തിരി സന്തോഷം. നമ്മളിപ്പോൾ കുറേ ദിവസത്തിന് ചൂട് കാരണം നമുക്ക് മഴ പെയ്യാനല്ല ഇപ്പം കുറച്ച് സന്തോഷമായിട്ടിരിക്കുന്നത്. ആ അപ്പം ഞാൻ എൻ്റെ ഗാർഡനൊക്കെ ഞാൻ കാണിക്കാൻ നല്ല അലവലാതെയായി കിടക്കായിരുന്നല്ല. പുല്ലൊക്കെ പിടിച്ച് കാടൊക്കെ പിടിച്ച് നമ്മൾ മഴ പെയ്തിട്ട് എൻ്റെ എല്ലാ ചെടികളും നഷ്ടപ്പെട്ട് ബഗോൺ വില്ലൊക്കെ ഞാൻ ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ച്. ഇത് നമ്മുടെ അധീന ഇതിന്റെ നല്ല ഡാർക്ക് റെഡ് എന്തെങ്കിലും ഉണ്ടായതാണ്. അത് മഴ പെയ്ത് ഇങ്ങനെ വെള്ളമൊക്കെ വന്നപ്പോൾ ചീഞ്ഞ് പിന്നെ ഇത് പിടിച്ചില്ല. ഇത് ഒരെണ്ണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു തൈ വാങ്ങി വെച്ചതാണ്. അതിങ്ങനെ വളർന്ന് അതിങ്ങനെ അതിൻ്റെ വിത്ത് ഒരു നീളം വിത്താണ്, ഒരു അപ്പൂപ്പം താടി പോലെ ഇരിക്കും. എല്ലാവർക്കും അറിയാമോന്ന് എനിക്കറിയില്ല. അതിങ്ങനെ ഞാൻ വിത്തിട്ട് പാകി മുളപ്പിച്ചിട്ട് ഞാനിങ്ങനെ നട്ടതാണ്. കുറേ ഞാനത് എൻ്റെ മോൾക്ക് ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട് കൊടുത്തുവിടാനായിട്ട്. അപ്പൊ അതിപ്പോ ഞാൻ പറിച്ചു വെച്ചതാണ്. ഇതൊക്കെ പോയതൊക്കെ ഞാൻ രണ്ടാമത് കൊണ്ടുവരുകയാണ്. ചെത്തിയൊക്കെ ഞാൻ രണ്ടാമത് എല്ലാം കട്ട് ചെയ്ത് ഞാൻ നിർത്തിയിരിക്കുകയാണ് എല്ലാം. അതുകൊണ്ട് ഞാനിപ്പോ വേറെ എൻ്റെ പഴയ സ്റ്റാൻഡൊക്കെ ഞാൻ മാറ്റി പുതിയ സ്റ്റാൻഡ് ഉണ്ടാക്കി. ഇപ്പൊ അതിലോട്ടൊക്കെ ഞാൻ ചട്ടികളൊക്കെ വെച്ച് ഇനിയിപ്പോ നമുക്ക് ഇങ്ങനെ ഇതൊക്കെ നമുക്കൊരു നേരം പോക്ക് ഇതൊക്കെയാണ്. നമ്മളിങ്ങനെ ചെടിയിൽ വെള്ളം ഒഴിക്കുക, ചെടികളെ നോക്കുക, അതൊക്കെ ആയിരുന്നു. ഞങ്ങൾക്ക് സുന്ദരിക്ക് വേണ്ടി ഞങ്ങൾക്കൊരു കൂടൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇവിടെ ഞങ്ങളുടെ ഇവിടുത്തെ കുട്ടഞ്ചേട്ടൻ, ഞങ്ങളുടെ മേലുള്ള കുട്ടഞ്ചേട്ടനാണ് ഈ കൂടൊക്കെ ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നത്. സുന്ദരീനെ കടത്ത കാരണം ഞങ്ങൾ ബാക്കിലാണ് സുന്ദരീന കൊണ്ടുവരുന്നത്. അപ്പോൾ അവൾക്ക് അവിടെ കിടന്നിട്ട് ഇങ്ങനെ കളിക്കുമ്പോൾ അവൾക്ക് എപ്പോഴും പുറത്തെ കാഴ്ചകൾ കാണാൻ ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം ഇവിടെ ആകുമ്പോൾ അവൾക്ക് റോഡിൽ കൂടി പോകുമ്പോൾ വണ്ടി ആളുകളൊക്കെ കാണാമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് കൂടൊക്കെ സെറ്റ് ചെയ്തേക്കണേണ്. ഇപ്പൊ സുന്ദരിക്ക് കുട്ടികളൊക്കെ ഉണ്ടായി കഴിയുമ്പോഴൊക്കെ അല്ല സുന്ദരി, സുന്ദരി എപ്പോഴും നമ്മളിങ്ങനെ കുഞ്ഞാരിപ്പിച്ചോണ്ടിരിക്കണ. അൻസറിയില്ലാത്തൊക്കെ പെട്ടെന്ന് ക്യാരക്ടർ മാറി കണ്ട. ഇതൊക്കെയാണ് സുന്ദരിയുടെ വിശേഷങ്ങൾ. സുന്ദരി എന്റെ മോളെ പോലെ തന്നെ ഇപ്പൊ കൊണ്ടു നടക്കന്നെയാണ്. അപ്പൊ എന്താണെങ്കിലും ഇപ്പൊ നമുക്ക് പാചകത്തിലോട്ട് പോയാലോ. അപ്പൊ ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് എപ്പോഴും പറയുന്ന പോലെ തന്നെ ഇന്നും ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു എന്നാ പറയണത് നല്ല സാമ്പാറാണ്. സാമ്പാർ എന്ന് പറഞ്ഞാൽ അപ്പൊ ചോദിക്കും സാമ്പാർ, അതിൽ ഞാനൊരു സ്പെഷ്യൽ ചേരുവ ചേർത്തിട്ടുണ്ട്. ആ സാമ്പാറിന്റെ ടേസ്റ്റ് അതിൻ്റെ അതാണ് അതിൻ്റെ എന്താക്ക അതിന്റെ. അപ്പൊ എന്താണെങ്കിലും നമ്മൾക്ക് കിച്ചണിലോട്ട് പോകാം, വരൂ. അപ്പൊ ഞാനിവിടെ സാമ്പാറിന്റെ കഷ്ണങ്ങൾ ഞാനിവിടെ അരിഞ്ഞു വെച്ച് കൈ കൊണ്ട് നിട്ടതാണ്. അപ്പൊ ഇതിൽ ഞാൻ വെണ്ടക്ക ഞാൻ ഇപ്പൊ ഇടുന്നില്ല. അപ്പൊ ഇത് കംപ്ലീറ്റ് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞിട്ട് എല്ലാം അരിഞ്ഞിട്ട് ഞാൻ കഴുകി വെള്ളത്തിലിട്ട് തന്നെ വെച്ചതാണ് ഒരു 5 മിനിറ്റ്. അപ്പൊ ഇതിലോട്ട് നമുക്കൊരു തക്കാളിയും കൂടി അങ്ങോട്ട് മുറിച്ചിട്ടേക്കാം. അപ്പൊ നമ്മള് ഈ പറഞ്ഞ പോലെ നമ്മള് എന്തെന്നാ എല്ലാം നമ്മള് എളുപ്പത്തിൽ നമ്മള് സാമ്പാർ ഉണ്ടാക്കും. അപ്പോൾ വറുത്തരച്ച രീതിയിലുള്ള സാമ്പാർ നമ്മൾ ഒന്ന് തയ്യാറാക്കി പല ആളുകളും തയ്യാറാക്കുന്നതാണ്. എന്നിരുന്നാലും ഞാൻ തയ്യാറാക്കുന്നത് നിങ്ങൾക്ക് കാണണ്ടേ. അപ്പം അതൊന്ന് ഇത്രയും ചേരുവകളിട്ടതിന് ശേഷം ഇതിലോട്ട് നമ്മൾക്ക് ഒരു തണ്ട് മല്ലിയിലയും കൂടി ഈ കൂട്ടത്തിൽ തന്നെ അരിഞ്ഞ് ചെറുതാക്കി പൊടിയായിട്ടങ്ങോട് അരിഞ്ഞിടണം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇതിലെ സവാള ഇടുന്നില്ല കേട്ടോ. സവാള ഇടുന്നെങ്കിൽ ഇടാം, പക്ഷെ ഞാൻ അതിൽ ഇടുന്നില്ല. ഞാനൊന്ന് ഗ്യാസ് ഒന്ന് കത്തിച്ചോട്ടെ. ഇതിലോട്ട് ഞാൻ 2-3 അല്ലി ചുമന്നുള്ളിയാണ് ഇട്ടുകൊടുക്കണം. സവാള ഇടുന്നില്ല അതിന് പകരം. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുള്ളു. ഇപ്പൊ തൽക്കാലത്തേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾക്ക് വേണ്ടത് പാകത്തിനുള്ള കുറച്ചുപ്പൊടി ഇട്ടുകൊടുത്തേക്കാം. എന്നിട്ട്
ഇതിവിടെ കിടന്നിട്ട് നല്ലപോലെ ഒന്ന് ആയി വരണം. അപ്പൊ എല്ലാം കൂടി ഒന്ന് നല്ലപോലെ കൂട്ടി ഇളക്കിയതിനു ശേഷം അപ്പൊ ഞാൻ ഇതൊന്ന് അടച്ചു വെക്കട്ടെ. അപ്പൊ ഞാനിവിടെ ഒരു ഒരു 4 ടേബിൾ സ്പൂണോളം തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കത് ഇവിടെ ഞാൻ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് അവിടെ ഇട്ട് കൊടുക്കാം 4 ടേബിൾ സ്പൂൺ കേട്ടോ. ഇതിലോട്ട് ഇത് തേങ്ങ ഒന്ന് നല്ലപോലെ മൊരിഞ്ഞു വരുന്ന സമയത്ത് നമുക്ക് ഇതിലോട്ട് രണ്ട് കറിവേപ്പില കൂടെ അങ്ങനെ ഇട്ടേക്കാം. ഞാൻ സാമ്പാറിൽ കറിവേപ്പില ഇട്ടിട്ടില്ല. അത് നമുക്കൊക്കെ ഒന്ന് തിളച്ചൊക്കെ വരട്ടെ. ഇത് നല്ലപോലെ നല്ല ബ്രൗൺ കളറാവണം കേട്ടോ. അല്ലാണ്ട് നമ്മൾ തേങ്ങ ഒന്ന് സാധാരണ രീതിയിലൊന്ന് മൊരിഞ്ഞു വരുന്ന സമയം പോലെ അല്ല, നല്ല പോലെ ഒന്ന് മൂത്ത് തന്നെ വരണം. ഇതിലോട്ട് ഞാനൊരു 1/2 ടീസ്പൂണോളം ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾക്ക് താളിക്കുമ്പോഴും ലേശം ചേർക്കാം. പിന്നെ വേണ്ടത് 1/4 ടീസ്പൂണോളം നല്ല ജീരകം കണ്ടില്ലേ, അതും കൂടെ ആയിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ല പോലെ ഇതിൽ കിടന്നങ്ങോട്ട് ആയി വരണം. അപ്പൊ നമ്മളുടെ തേങ്ങയൊക്കെ നല്ല പോലെ കണ്ടില്ലേ ഇതേപോലെ മൂത്ത് വരണം, മനസ്സിലായ? അല്ലാണ്ട് വെളുത്ത ഭാഗങ്ങളൊന്നും ഇതിൽ പാടില്ല കേട്ടോ. അപ്പൊ ഞാനിവിടെ തേങ്ങയൊക്കെ മൂപ്പിച്ചിട്ടുണ്ട്. നമ്മളിതിന്റെ ഗ്യാസ് അങ്ങോട്ട് ഓഫ് ചെയ്യാണ്. അതിന്റെ ഇടക്ക് നമ്മൾക്ക് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളുടെ സാമ്പാറിന്റെ ഇതൊക്കെ നല്ല പോലെ തിളക്കുന്നുണ്ട്. ഇതിലോട്ട് ഞാനൊരു 1/2 ടേബിൾ സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവൊക്കെ നിങ്ങളുടെ പാകത്തിലാണ് കേട്ടോ. അതേപോലെ തന്നെ ഞാനൊരു 2 ടീസ്പൂണോളം സാമ്പാർ പൊടി ചേർക്കുന്നുണ്ട്. സാമ്പാർ പൊടി ഞാനിവിടെ സ്വന്തമായിട്ട് പൊടിച്ചതാണ്. അപ്പൊ സാമ്പാർ പൊടി പൊടിച്ചതിന്റെ ഒക്കെ ലിങ്ക് എന്താണ് യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ, അമ്മ സർക്കിളിൽ അടിച്ചു നോക്കിയാൽ കിട്ടും കേട്ടോ. അപ്പോ ഇവിടെ വെന്ത് വരുന്ന സമയത്ത് ദേ ഞാനിവിടെ കണ്ടില്ലേ എല്ലാം കൂടെ ഒരുമിച്ച് കാണിക്കണ്ടല്ലോ ചേട്ടായിരുന്നു. ഞാനിവിടെ പരിപ്പൂടെ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. പരിപ്പ് ഞാൻ ആവശ്യത്തിനുള്ള പരിപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ കുഞ്ഞു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് പരിപ്പ് ഞാൻ വേവിച്ചതാണ്. നല്ല വെന്ത പോലെ ആയിട്ടുണ്ട്. ഈ പരിപ്പ് ഞാൻ അതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കട്ടെ. പിന്നെ പരിപ്പൊക്കെ വേവിക്കണം. ഞാൻ എല്ലാം ഒത്തിരി നേരം പിടിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ആവുന്നതും. ഞാൻ ആ ചെറിയ വീഡിയോക്ക് കൊണ്ടുവരാമല്ലോ എന്ന് വെച്ചിട്ടാണ്. ഇതിലോട്ട് ഞാൻ ഈ വെള്ളം പരിപ്പ് വഴിയ വെള്ളം ഇല്ലാട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ കിടന്ന് നല്ല പോലെ അങ്ങോട്ട് തിളച്ചു വരട്ടെ. അതിനുശേഷം നമുക്കിതിൽ പുളിയും തേങ്ങയൊക്കെ വറുത്തരച്ചിട്ടൊക്കെ ഞാൻ കൊണ്ടുവരട്ടെ കേട്ടോ. അപ്പൊ ഞാൻ മിക്സിയിലിട്ടിട്ട് മിക്സിയിൽ അരട്ട് അരച്ചുകൊണ്ടുവന്ന തേങ്ങ അരച്ച വറുത്തരച്ച അരപ്പ് ഇതിലോട്ടാണ് കലക്കണേ. പറയുമ്പോ പലതും മാറിപ്പോവേണ്ട കേട്ടോ. നിങ്ങൾ എപ്പോഴും വർത്താനം പറയുമ്പോ എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരാൻ ഞാൻ പറയും. പിന്നെ ഇതിലോട്ടിതേ ഈ എന്താണ് പുളിവെള്ളം കണ്ടോ, തേങ്ങ വെള്ളം താഴ്ക്കാ എന്നെ നോക്കുന്നുണ്ട് കേട്ടോ. ഈ വാളം പുളി പിഴിഞ്ഞ വെള്ളം ഇതിലോട്ടാണ് ഒഴിച്ചു കൊടുക്കണേ. ഇതെല്ലാം കൂടെ അവിടെ നല്ല പോലെ ഇളക്കിയിട്ട് നല്ല പോലെ തിള വരട്ടെ. ഇനിയിപ്പോ ഇതിൽ നമുക്ക് ചേർക്കാനൊക്കെ ഉണ്ട് കേട്ടോ, സാധനങ്ങൾ ചേർക്കാനുണ്ട്. അപ്പൊ ഇതിവിടെ തിള വരുന്ന സമയം കൊണ്ടിട്ട് നമ്മൾക്കിവിടെ അതിൻ്റെ ഇടയ്ക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കിയാക്കട്ടെ കേട്ടോ. ഉപ്പ് ലേശവും കൂടി ചേർക്കാനുണ്ടായിരുന്നേ. അപ്പൊ ഇതിവിടെ തിള വരട്ടെ, ശരിക്കും അങ്ങ് തിള വരട്ടെ. ഞാൻ ഇവിടെ ഒരു ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. എണ്ണ ഒന്ന് നല്ലപോലെ ചൂടായിട്ട് വരട്ടെ. ഇതിലോട്ട് ഒരു 2-3 വെണ്ടക്ക ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലോട്ടാണ് ഇട്ട് കൊടുക്കാം. കാരണം വെണ്ടക്ക നമ്മൾ ആദ്യം തന്നെ ഇതിലോട്ട് ഇട്ടിട്ടുണ്ടെങ്കിലേ ഭയങ്കര വഴുവഴുപ്പായിരിക്കും. എനിക്കത് ഇഷ്ടമല്ലാത്തോണ്ടിട്ടാണ് ഇങ്ങനെ ഇട്ടത് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മുടെ സാമ്പാറിനൊരു വഴുവഴുപ്പ് പോലെ വരും. അത് ഒഴിവാക്കാനാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ഇതൊന്ന് മുരിഞ്ഞ് ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കട്ടെ. അപ്പൊ ഇതിന്റെ വഴുവഴുപ്പൊക്കെ നല്ലപോലെ മാറിയിട്ടുണ്ട് എന്താ. എന്നിട്ട് നമുക്കിത് ഞാൻ ഈ കരിവേപ്പിലോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇനി ഇതിലേക്ക് ശരിക്കും വെണ്ടക്കയിൽ ഒന്ന് നല്ലപോലെ തിള വന്നു കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇനിയിപ്പോ കറി നല്ല ഇപ്പൊ തന്നെ നല്ല സ്മെല്ലുണ്ട്. കാരണം സാമ്പാർ പൊടിയിൽ എന്തായാലും കായപ്പൊടിയൊക്കെ, കായം ചേർക്കാത്തത് എന്താണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. കാരണം സാമ്പാർ പൊടിയിലൊക്കെ കായപ്പൊടി ഉണ്ട്. അപ്പൊ ഇനിയിപ്പോ ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താന്നുള്ളത് കാണിക്കാം. ഞാൻ ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിട്ട് ലേശം വെളിച്ചെണ്ണ, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു മതി കേട്ടോ. നമ്മൾ ആദ്യം വെണ്ടക്ക വയറ്റാൻ വേണ്ടി ഞാൻ വെളിച്ചെണ്ണ എടുത്തതല്ല, അതുകൊണ്ട് ഒരു ടീസ്പൂൺ എടുത്താൽ മതി. അപ്പൊ എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ഒരു ടീസ്പൂണോളം കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് എണ്ണ ഒഴിച്ചാറിനെ എണ്ണ ഒരു മൂലയിൽ കിടക്കുന്ന പോലെയാണ്. ഇതിലോട്ട് ഞാൻ ഒരു മൂന്നാല് മണിയും കൂടി ഉലുവിട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ പൊടി ഇട്ട് കൊടുത്താലും മതി കേട്ടാ. ഞാൻ പിന്നെ ഉലുവ അങ്ങനെ ഇട്ടു എന്ന് മാത്രം. ഇതിലോട്ട് ഞാനൊരു നാലല്ലി വെളുത്തുള്ളി ചതച്ചത്, രണ്ടല്ലി, രണ്ട് പച്ചമുളക് ഇതും കൂടി ഇതിൽ കിടന്നിട്ട് ഒന്ന് മൊരിഞ്ഞ് വെച്ച്, രണ്ട് കണ്ട് കറിവേപ്പില. ഈ വെളുത്തുള്ളി നമ്മൾ ലാസ്റ്റ് ചേർക്കുന്നത് എന്തിനാണെന്നറിയാമോ? അപ്പൊ നല്ല കറി ഇങ്ങനെ എന്താ പറയാ, നല്ല സ്മെല്ലായിരിക്കും കറിക്ക്. ഇപ്പൊ തന്നെ ഉള്ളി ഇങ്ങനെ ഇത് കിടന്ന് മൊരിയുമ്പോ തന്നെ സാമ്പാറിന്റെ മണമൊക്കെ ആയിട്ട് നല്ല സ്മെല്ലുണ്ട് കേട്ടോ. നമുക്ക് ഈ സദ്യയുടെ ഒരു പ്രതീതി തോന്നുന്നു എനിക്ക്, എപ്പോഴും അങ്ങനെ തന്നെയാണ്. പിന്നെ ഞാനിപ്പോ ഞാൻ നല്ല ജീരകം ചേർക്കുന്നില്ല, കാരണം ഞാൻ വറുത്തേൽ ചേർത്തതാണല്ലോ. അതുകൊണ്ടിട്ട് ഇതിലോട്ട് ഞാൻ ദേ ഈ കായപ്പൊടിയാണ് എടുക്കുന്നത്. ഈ കായപ്പൊടി ഇതൊരു ഞാൻ എന്നെ സംബന്ധിച്ച് എനിക്ക് കായത്തിൻ്റെ ഒക്കെ ടേസ്റ്റ് ഒത്തിരി ഇഷ്ടമാണ്. ഞാനൊരു അര ടീസ്പൂണോട് എടുത്തിട്ടുണ്ട് കായപ്പൊടി. അര ടീസ്പൂൺ തൊട്ടിട്ട് മുക്കാൽ ടീസ്പൂൺ വരെ കായപ്പൊടി ചേർക്കാം. നമ്മൾ മറ്റേ കായത്തിൻ്റെ കല്ല് പോലത്തതാണെങ്കിൽ നമുക്ക് അതൊരു അര ടീസ്പൂൺ മതി കേട്ടോ. ഇതങ്ങനെ അല്ലല്ലോ, ഇത് നമ്മുടെ പൊടിയല്ലേ നമ്മൾ മേടിക്കണം. അപ്പോൾ അതിൽ എന്താണെങ്കിലും ആ കല്ലിൻ്റെ ടേസ്റ്റ് വരില്ലല്ലോ. എന്താ ഇതങ്ങടങ്ങടെ ഇതൊക്കെ ഇട്ട് കൊടുക്കാം. ഗ്യാസ് അവിടെ ഓഫ് ചെയ്യട്ടെ. ഇതിൽ തന്നെ വേഗം തന്നെ ലേശം മല്ലിയില അങ്ങോട്ട് ഒന്ന് ഇട്ടേക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ ഇടണം, നല്ലതാണ്. അത് ഞാൻ ഇതൊന്ന് വേഗം ഒന്ന് അടച്ചു വെക്കട്ടെ. ഒന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് മല്ല ഇതൊക്കെ ഒന്ന് താത്തിയിട്ട് ഒന്ന് അടച്ചു വെക്കട്ടെ. എന്റെ ഞാൻ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തുറക്കുള്ളൂ. അപ്പോഴേക്കും ദേ ഞാൻ പുറത്ത് വന്ന് നോക്കുമ്പോൾ ദേ നല്ല കാർമേഘമൊക്കെ ഇങ്ങനെ ഇരുണ്ട് കൂടിയിട്ട് ഇപ്പം പെയ്യും എന്നുള്ള ഒരു ഇതിലാണ് നിൽക്കുന്നത്. എന്താണെങ്കിലും ദേ മഴക്ക് നല്ല ചാൻസ് ആയിട്ടുണ്ട്. എന്താണെങ്കിലും മഴ പെയ്യട്ടെ. അപ്പോൾ ഇപ്പോൾ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണെങ്കിലും അൽഹംദുലില്ലാ നല്ല മഴ പെയ്ത്, അത് കാണുമ്പോൾ തന്നെ ഞാനിങ്ങനെ പെട്ടെന്ന് ഞാൻ കിച്ചണിൽ നിന്ന് ഓടി വന്നതാണ്. മഴ നമ്മൾ കാണാൻ തന്നെ ഈ ആളുകൾക്ക് ചൂടിനൊരു ശമനം കിട്ടട്ടെ. അൽഹംദുലില്ലാ റാഹത്തായി, നല്ല മഴ. അപ്പോൾ നമ്മുടെ സാമ്പാർ ഞാൻ അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ സാമ്പാർ അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഞാനതൊരു ഈ ബൗളിലോട്ട് അങ്ങോട്ട് മാറ്റേണേ. അപ്പോൾ ഞാനിത് നല്ലപോലെ ഈ ബൗളിലോട്ട് നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ബൗളിലോട്ട് മാറ്റുന്നത്. അപ്പം ഇത് ഫോട്ടോ എടുക്കാൻ വേണ്ടി മാറ്റട്ടെ. അപ്പം ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്ന ഈ തേങ്ങ വറുത്തരച്ച നല്ല അടിപൊളി സാമ്പാർ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങളെല്ലാം അമിതാത്താൻ്റെ കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. കാരണം നിങ്ങൾ തയ്യാറാക്കുന്ന ഓരോ വിഭവങ്ങളും, ഞാൻ ഇടുന്ന തയ്യാറാക്കിയ വിഭവങ്ങൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതെല്ലാം എനിക്ക് ഞാൻ ഉണ്ടാക്കി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതെല്ലാം എന്നോട് പറയണം കേട്ടോ. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ എൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് ഇഷ്ടപ്പെട്ട് എന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ, ആദ്യമായിട്ടാണ് വീഡിയോ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, തൊട്ട് കാണുന്ന ബെല്ലൈക്കനൊക്കെ ഒന്ന് അങ്ങോട്ട് പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എപ്പോഴും പറയാവുന്ന പോലെ തന്നെ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞ് നിങ്ങളുടെ സ്വന്തം മാമിനെത്താത്ത. ഓക്കെ, ബൈ, താങ്ക് യു.